Hi students, in the last class we have dealt with trigonometric functions and the periods, fundamental periods, etc. If we are given sine x and cos x, you know that the fundamental period is 2 pi and then integral multiple of 2 pi is also a period. It should be a positive number, 2 pi, 4 pi, 6 pi, etc. are periods of sine x and cos x, and 2 pi is the fundamental period. Now if we consider the functions, again trigonometric functions, sine 2x, cos 2x, etc. have plotted the graph and you know that their fundamental period is pi and any multiple of pi is also a period of the trigonometric functions like sine 2x and cos 2x. And 2 pi is also a period of sine 2x, cos 2x, etc. 2 pi ഇവിടെയും പേരിഡ് ആണ്, ഇവിടെയും പേരിഡ് ആണ്. Similarly, if have plotted the graph of sine 3x, cos 3x, etc. and you have found the period, fundamental period of sin 3x, cos 3x, etc. and you obtain this was pi or 2 pi, this is equal to 2 pi divided by 2, which is equal to pi. Here this is 2 pi sin x cos x and 2 pi sin 3x vannal angle vanna ഇന്റഗ്രൽ മൾട്ടിപ്ലൈ ചെയ്താണ് അതുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഇവിടെ സൈൻ ടു എക്സ് കോസ് ടു എക്സ് ആയിരുന്നു, 2 പൈ ഡിവൈഡ് ബൈ 2, സിൻസ് പൈ ഇസ് എ ഫണ്ടമെന്റൽ പീരീഡ്. ഹിയർ സൈൻ 3x കോസ് 3x ഇന്റഗ്രൽ മൾട്ടിപ്ലൈ വി യൂസ്ഡ് ഇന്റഗ്രൽ ഇന്റീജർ വി യൂസ്ഡ് ഇസ് 3, ദാറ്റ് ഈസ് 2 പൈ ഡിവൈഡ് ബൈ 3 ഈസ് ദ ഫണ്ടമെന്റൽ പീരീഡ്. ആൻഡ് എനി മൾട്ടിപ്ലൈ 2 പൈ ഡിവൈഡ് ബൈ 3, ഇന്റഗ്രൽ മൾട്ടിപ്ലൈ 2 പൈ ബൈ 3 വിൽ ബി എ പീരീഡ്, നോട്ട് ഫണ്ടമെന്റൽ പീരീഡ്. ദീസ് ആർ ദ ഫണ്ടമെന്റൽ പീരീഡ്സ്. വെൻ വി റൈറ്റ് ദ പീരീഡ് by multiplying by 3, right? A period, different periods. Fundamental period is the smallest positive number satisfying f of x plus p equal to f of x. There can be several numbers satisfying f of x plus p equal to f of x. Thus, all are called periods. Here, we can multiply by 2, 2 into 2 pi by 3. That will be 4 pi by 3. That's also a period. But 3 into 2 pi by 3 is 2 pi itself. So, 2 pi is also a period of sin 3x, cos 3x, etc. In general, if you consider sin nx, cos nx, angle is obtained by multiplying the variable by the integer n. Then, with a similar argument or similar pattern, you can have the fundamental period 2 pi divided by n. We can multiply 2 pi by n with the 1, 2, 3, etc. integers. Then we multiply with n, this number n. The 5 ആണെങ്കിൽ 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. വി ഗെറ്റ് എ പീരീഡ് as 2 pi. That is, any trigonometric function sine and cosine have period 2. Period 2 pi, not fundamental period. എല്ലാ ഇതുപോലത്തെ എല്ലാ ഇതേപോലത്തെ sin x cos x, sin nx cos nx ജനറലൈസ് ചെയ്യുന്ന എല്ലാ trigonometric functionsന്റെയും ഒരു പീരീഡ് ആണ് 2 pi എന്ന് നമുക്ക് മനസ്സിലാക്കാം. Therefore, we form a combination which is called the trigonometric series. We are dealing with the trigonometric series today. That's why I am in India. We have graphs and periods. Okay. We define trigonometric series. This is a combination of all trigonometric functions with the period 2 pi. Earlier, we have proved a result that the constant function for the constant function, any real number, any positive real number is a period. Function vyathyasam f of x plus p equal to x, f of x then n. Therefore, a naught is a function having period 2 pi. Sin x is a function having period 2 pi. Cos x is a function having period 2 pi. We take the combination a1 cos x plus b1 cosine നമ്മൾ a എന്നുള്ള കോയിഫിഷ്യന്റ് കൊടുക്കും. സൈന് ബി എന്നുള്ള കോയിഫിഷ്യന്റ് കൊടുക്കും. ബി വൺ സൈൻ എക്സ്. ഇത് എക്സിലെ ഇന്റഗ്രൽ മൾട്ടിപ്പിൾ ഇന്റീജിയർ യൂസ് ചെയ്തത് വൺ ആവുമ്പോഴത്തേക്ക്. അടുത്തത് കോസ് ടു എക്സ് നമുക്ക് കൺസിഡർ ചെയ്യാം. ദെൻ ദ കോയിഫിഷ്യന്റ് ഈസ് റിട്ടൺ ആസ് ദിസ് ഓൺലി നൊട്ടേഷൻ എ ടു കോസ് ടു എക്സ് പ്ലസ് ബി ടു സൈൻ ടു എക്സ് പ്ലസ് എക്സെട്ര. അങ്ങനെയായിരിക്കും.
possess a period 2 pi. Therefore, this trigonometric series is a function. Combination of the function and the combination. If a conjugate function set plus g is also a function. This is a function having period 2 pi. Period 2 pi is a function. Mathematically, we write this using symbols. A നോട്ട് ഇതില് ഒരെണ്ണമായിട്ട് മാത്രം കട്ടിപ്പിണിക്കുന്ന എ നോട്ട് നമ്മൾ ഈ മാറ്റി നിർത്തും. ബാക്കി എന്താ സംഭവിച്ചത് നിങ്ങൾക്ക് അറിയാം. എ വൺ കോസ് എക്സ്, എ ടു കോസ് ടു എക്സ്, എ ത്രീ കോസ് ത്രീ എക്സ്, അങ്ങനെ ഒരു പാർട്ട് കൊടുക്കുന്നു. ബി വൺ സൈൻ സൈൻ എക്സ്, ബി ടു സൈൻ ടു എക്സ്, അങ്ങനെ ബി ടു സൈൻ ടു എക്സ് അങ്ങനെ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു ടൈം പോകുന്നു. ചിലപ്പോ വി യൂസ് ദ സമ്മേഷൻ നൊട്ടേഷൻ സിഗ്മ എൻ ഈക്വൽ ടു n ഈക്വൽ ടു വൺ ടു ഇത് എത്ര വേണമെന്ന് നമുക്ക് ഇൻക്രീസ് ചെയ്യാം. വൺ ടു ഇൻഫിനിറ്റി എന്ന് പറയാം. സിഗ്മ n ഈക്വൽ ടു വൺ ടു ഇൻഫിനിറ്റി കോസ് എൻ എക്സ് പ്ലസ് സൈൻ എൻ എക്സ്. n ഈക്വൽ ടു വൺ കൊടുക്കുമ്പോൾ എ വൺ കോസ് എക്സ് കിട്ടും, ബി വൺ സൈൻ എക്സ് കിട്ടും. n ഈക്വൽ ടു ടു കൊടുക്കുമ്പോൾ എ ടു എ എ എൻ വേണല്ലേ, എ എൻ കോസ് എൻ എക്സ് പ്ലസ് ബി എൻ സൈൻ എൻ എക്സ്, ബി എൻ സൈൻ എൻ എക്സ്. കോയിഫിഷ്യന്റിലെ സബ്സ്ക്രിപ്റ്റ് ആംഗിളിന്റെ മുമ്പിലുള്ള ഇന്റീജർ കോയിഫിഷ്യന്റ് തന്നെയാണ് എ എൻ കോസ് എൻ എക്സ് പ്ലസ് ബി എൻ സൈൻ എൻ എക്സ്. എൻ ഈക്വൽ ടു ടു കൊടുക്കുമ്പോൾ എ ടു കോസ് ടു എക്സ്, ബി ടു സൈൻ ടു എക്സ്, അങ്ങനെ കിട്ടും. ദിസ് ഈസ് ദ മാത്തമാറ്റിക്കൽ ഫോം ഓഫ് ദ ട്രിഗണോമെട്രിക് സീരീസ്. ഇറ്റ് ഈസ് എ ഫംഗ്ഷൻ ഹാവിംഗ് പീരീഡ് 2 പൈ ആൻഡ് വി ആർ റിവേഴ്സിംഗ് ദ പ്രോസസ്. ദാറ്റ് ഈസ് ഓൾസോ വാലിഡ്. എനി ഫംഗ്ഷൻ having period 2 pi can be written using this form. ഈ ഫോം ഉപയോഗിച്ച് പീരീഡ് 2 പൈ ആയിട്ടുള്ള ഏത് ഫംഗ്ഷനെയും നമുക്ക് എഴുതാം. ഇപ്പൊ നമ്മൾ പീരീഡ് 2 പൈ ആയിട്ടുള്ള ട്രിഗണോമെട്രിക് ഫംഗ്ഷൻസിന്റെ പോസിബിൾ ആയിട്ടുള്ള എല്ലാ കോമ്പിനേഷൻസും ഇവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. ഇതിൽ ചില ടൈംസ് ഒക്കെ ആബ്സെന്റ് ആകാം. ഒരിടത്ത് 2 + 5 cos 3x എന്ന് മാത്രമാകാം. 2 + 5 cos 3x പ്ലസ് 7 sin 7x എന്നൊക്കെ പറഞ്ഞ് ഇതിലെ ചില ടൈംസ് മാത്രമായിട്ടൊക്കെ വരാം. ദേർ ഓൾ ഹാവിങ് പീരീഡ് 2 pi. ഇതൊരു വശം. മറ്റൊരു വശത്ത് പീരീഡ് 2 pi ആയിട്ടുള്ള എല്ലാ ഫംഗ്ഷൻസിനെയും ഈ എക്സ്പ്രഷൻ ഉപയോഗിച്ച് നമുക്ക് എഴുതാൻ സാധിക്കും. ദാറ്റ് ഇസ് ദ പെക്കുലിയാരിറ്റി ഓഫ് ഫൊറിയർ സീരീസ്. ദിസ് ഈസ് ദ പോസിബിലിറ്റി ഓഫ് ഓൾ സൈൻ കൊസൈൻ എക്സ്പ്രഷൻസ് ട്രിഗണോമെട്രിക് സീരീസ്. നൗ ദ സെയിം കൺസെപ്റ്റ് ഈസ് റിവേഴ്സ്ഡ് ആൻഡ് we define Fourier series. That is your module. Topic of the module is Fourier series. Fourier series is an expression of a basic form. There are different forms. First we study the Fourier series, which is an expression of a function having period 2 pi. Any function having period 2 pi can be represented by this form f of x equal to, you write f of x equal to, ഇപ്പോൾ എഴുതി വെച്ചതന്നെയാണ്, f of x equal to a naught plus sigma n equal to 1 to infinity an cos nx, an cos nx plus bn sin nx, bn sin nx. പീരീഡ് 2 pi ആയിട്ടുള്ള എല്ലാ ഫംഗ്ഷൻസിനെയും നമുക്ക് ഇങ്ങനെ എഴുതാം. ദെൻ എല്ലാ ഫംഗ്ഷൻസിനെ, ആ ഫംഗ്ഷൻ ചിലപ്പോ എക്സ് സ്ക്വയർ എന്നാകാം, ചിലപ്പോ എക്സ് എന്നാകാം. അപ്പൊ അതിനെയൊക്കെ നമുക്ക് ഈ തരത്തിൽ എക്സ്പാൻഡ് ചെയ്ത് മറ്റൊരു രൂപത്തിൽ എഴുതാൻ സാധിക്കും എന്നുള്ളതാണ് ഫോറിയർ സീരീസിന്റെ തിയറി. ഇങ്ങനെ എഴുതുമ്പോൾ ഈ കോഎഫിഷ്യൻസ് ഇപ്പോ അൺനോൺ ആണ്. എ നോട്ട് എ ബി ഒക്കെ അൺനോൺ ആണ്. ഇത് നമുക്ക് കണ്ടുപിടിക്കാം. ഇത് കണ്ടുപിടിക്കാൻ ഇന്റഗ്രേഷൻ നമുക്ക് യൂസ് ചെയ്യാം. യു ഇന്റഗ്രേറ്റ് ദ ഫംഗ്ഷൻ, ദിസ് ഗിവൺ ഫംഗ്ഷൻ അസ്യൂംഡ് എക്സ്പ്രഷൻ. ഇത് ഇല്ല, ഇത് നമുക്ക് കിട്ടിയിട്ടില്ല. എ നോട്ട് എ ബി എന്നൊക്കെ നമുക്ക് ഓരോ ഫംഗ്ഷൻ അനുസരിച്ച് കണ്ടുപിടിക്കാനുള്ളതാണ്. അപ്പൊ ഇത് കോൺസ്റ്റൻസ് കണ്ടുപിടിക്കാനുള്ള മാർഗമാണ് ഇന്റഗ്രേഷൻ. ഒരു എ നോട്ട് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. അതുപോലെ നിങ്ങൾക്ക് എ എനും ബി എനൊക്കെ കണ്ടുപിടിക്കാം. നിങ്ങൾക്ക് ഇതിന്റെ തിയറി കോംപ്ലിമെന്ററി ആയതുകൊണ്ട് വലിയ അത്യാവശ്യമില്ല. എന്നാലും എന്താണ് എന്ന് മനസ്സിലാക്കാൻ നമുക്കൊന്ന് ചെയ്യാം. ഇഫ് വി ഇന്റഗ്രേറ്റ് ദ ഫംഗ്ഷൻ ഫ്രം -π to π, ഇന്റഗ്രൽ -π to π എഫ് ഓഫ് എക്സ് ഡി എക്സ്. എ നോട്ട് എ എൻ ബി എൻ എങ്ങനെ ഇക്വേഷൻസ് പഠിച്ചാൽ മതി, അതെങ്ങനെയാ വന്നത് എന്ന് അറിയാൻ വേണ്ടിയാണ്. ഇഫ് യു ഇന്റഗ്രേറ്റ് വി ഗെറ്റ്, എന്താണ് ഇന്റഗ്രേറ്റ് ചെയ്താൽ കിട്ടുക, ഇന്റഗ്രൽ
മൈനസ് പൈ ടു പൈ ആദ്യം കാണുന്ന കോൺസ്റ്റന്റ് എ നോട്ടിനെ ഇന്റഗ്രേറ്റ് ചെയ്യാം. എ നോട്ട് ഡി എക്സ് പ്ലസ് സിഗ്മ എൻ ഈക്വൽ ടു വൺ ടു ഇൻഫിനിറ്റി ഇന്റഗ്രൽ സിഗ്മ എൻ ഈക്വൽ ടു വൺ ടു ഇൻഫിനിറ്റി എ എൻ ഇന്റഗ്രൽ അകത്തേക്ക് ഉപയോഗിക്കാം. അപ്പൊ അതുകൊണ്ട് ആ ഇന്റഗ്രൽ നൊട്ടേഷൻ ഞാന് രണ്ട് ഫംഗ്ഷൻസിന്റെ ഇന്റഗ്രലില് ഇന്റഗ്രേഷൻസ് സെപ്പറേറ്റ് എടുത്തിട്ട് അതിന്റെ സം ചെയ്താൽ മതി എന്നൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്റഗ്രൽ ഓഫ് എഫ് പ്ലസ് ജി ഈക്വൽ ടു ഇന്റഗ്രൽ എഫ് പ്ലസ് ഇന്റഗ്രൽ ജി എന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ അതുകൊണ്ട് ആ സമ്മേഷൻ നമുക്ക് ഇതിലുള്ള എല്ലാ ഫംഗ്ഷൻസിലും അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ ഇങ്ങനെ എഴുതുന്നു, സിഗ്മ ഇന്റഗ്രൽ എ എൻ കോസ് എൻ എക്സ് ഡി എക്സ് എ എൻ കോസ് എൻ എക്സ് ഡി എക്സ് പ്ലസ് ഇന്റഗ്രൽ ഇന്റഗ്രൽ ബി എൻ സൈൻ എൻ എക്സ് ഡി എക്സ് ബി എൻ സൈൻ എൻ എക്സ് ഡി എക്സ്. പ്രാധാന്യം മൈനസ് പൈ ടു പൈ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് കോസ് എൻ ബൈ സൈൻ എൻ ബൈയുടെ ഒക്കെ വാല്യൂ അറിയാം. ആ വാല്യൂസ് ആണ് നമുക്ക് ഇതിന്റെ കോൺസ്റ്റന്റിന്റെ വാല്യൂ തരാൻ പോകുന്നത്. ദ ഫസ്റ്റ് വൺ ഈസ് സിമ്പിൾ, എ നോട്ട് എന്ന് എഴുതും, ഡി എക്സിന്റെ ഇന്റഗ്രൽ എക്സ് ആയിരിക്കും, ഇന്റഗ്രേഷൻ മൈനസ് പൈ ടു പൈ ലിമിറ്റ്സ് കൊടുക്കുന്നു. ദെൻ ഈ ഒരു ടേം മാത്രം ഞാനിപ്പോ എഴുതുകയാണ്, എക്സ് ലിമിറ്റ്സ് കൊടുത്താൽ പൈ മൈനസ് ഓഫ് മൈനസ് പൈ പൈ പ്ലസ് പൈ ടു പൈ ദിസ് ഇസ് ടു പൈ എ നോട്ട് ടു പൈ എ നോട്ട്. ഇനി പ്ലസ് ഇവിടെ ഇന്റഗ്രേഷൻ ചെയ്യണം, സിഗ്മ എൻ ഈക്വൽ ടു വൺ ടു ഇൻഫിനിറ്റി എ എൻ ഇൻറ്റു കോസ് എൻ എക്സിന്റെ ഇന്റഗ്രൽ സൈൻ എൻ എക്സ് ഡിവൈഡഡ് ബൈ എൻ എന്ന് നിങ്ങൾക്കറിയാം. സൈൻ എൻ എക്സ് ഡിവൈഡഡ് ബൈ എൻ ഫ്രം മൈനസ് പൈ ടു പൈ പ്ലസ് ബി എൻ ഇൻറ്റു ഇവിടെ സൈൻ എൻ എക്സിന്റെ ഇന്റഗ്രല് മൈനസ് കോസ് എൻ എക്സ് ഡിവൈഡഡ് ബൈ എൻ എന്ന് എഴുതാം. അതിന്റെ ഇന്റഗ്രൽ ലിമിറ്റ്സ് കൊടുക്കുന്നത് മൈനസ് പൈ ടു പൈ ആണ്. ഇന്റഗ്രേഷൻ നടത്തുക, ഇതെല്ലാം ഓരോ ടേമിനും നടത്തുക. എന്ന് പറഞ്ഞാൽ എ വൺ കോസ് എക്സ് ആകുമ്പോൾ എ വൺ ഇൻറ്റു കോസ് എക്സിന്റെ സൈൻ എക്സ് ബൈ വൺ കൊടുക്കുക. ഇവിടെ എ ടു കോസ് ടു എക്സ് ആകുമ്പോൾ എ ടു ഇൻറ്റു സൈൻ ടു എക്സ് ഡിവൈഡഡ് ബൈ ടു എന്ന് നമുക്ക് കൊടുത്തിട്ട് വരും. വെൻ യു അപ്ലൈ ദ ലിമിറ്റ്സ് വാട്ട് ഹാപ്പൻസ് നിങ്ങൾ നോക്കുക. ഇവിടെ എന്നാ വരും, സൈൻ എൻ ബൈ മോഡലിലെ വരത്തുള്ളൂ. സൈൻ എൻ ബൈ ഇസ് സീറോ. അപ്പൊ ഇതില് സൈൻ മൈനസ് എൻ ബൈയും സീറോ ആണ്. ഇതിൽ എല്ലാ ടൈമും ലിമിറ്റ്സ് കൊടുക്കുന്നു, സീറോ ആവും. അടുത്തടുത്ത് എന്ത് സംഭവിക്കുന്നു നിങ്ങൾ നോക്കുക. ആദ്യത്തെ എൻപോസിബിലിറ്റി എൻ ഈക്വൽ ടു വൺ ആണ്. അപ്പോ കോസ് പൈ മൈനസ് സൈനും ബി എനും ഒക്കെ മാറ്റി നിർത്തട്ടെ. മൈനസ് ബി എൻ മാറ്റി നിർത്തിയിട്ട് ഞാൻ ഈ കോസ് എൻ ഈക്വൽ ടു വൺ ആകുന്ന കേസില് കോസ് എക്സിൽ മൈനസ് പൈ ടു പൈ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കാണിക്കാം. അപ്പൊ എന്ത് കിട്ടും, കോസ് പൈ മൈനസ് ഓഫ് കോസ് മൈനസ് പൈ എന്ന് വരും. ഇതാണ് എല്ലായിടത്തും സംഭവിക്കുക. കോസ് പൈ മൈനസ് വൺ ആണ് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ കോസ് ഓഫ് മൈനസ് പൈയും കോസ് ഓഫ് മൈനസ് തീറ്റ ഈക്വൽ ടു കോസ് തീറ്റ ഇറ്റ്സെൽഫ്. അപ്പൊ ഇത് മൈനസ് വൺ മൈനസ് മൈനസ് വൺ എന്നാകും. ഇവിടെ അതെ, കോസ് എൻ ബൈ ചിലപ്പോ കോസ് ടു പൈ ആകുമ്പോൾ വൺ ആയിരിക്കും. എൻ ഈക്വൽ ടു വണ്ണിലെ കേസില് എൻ ഈക്വൽ ടു ടു ആണെങ്കിൽ ഇത് കോസ് ടു പൈ ഡിവൈഡഡ് ബൈ ടു ആണ്. കോൺസ്റ്റന്റ് മാറ്റി നിർത്തിയിട്ട് ഞാൻ ബാക്കി ആലോചിക്കുന്നു, ബി എന്നും എന്നും മൈനസ് ഒക്കെ മാറ്റി നിർത്തിയിട്ട് ആലോചിച്ചു. അപ്പൊ അത് കോസ് ടു പൈ, കോസ് ടു പൈ വൺ മൈനസ് കോസ് മൈനസ് ടു പൈ വൺ മൈനസ് വൺ. കോസ് എൻ ബൈ ഈസ് ഏതർ വൺ ഓർ മൈനസ് വൺ. ആ സമയത്ത് കോസ് മൈനസ് എൻ ബൈയും സെയിം വാല്യൂ ആയിരിക്കും. ഇത് സബ്ട്രാക്ട് ചെയ്ത് ഇത് സീറോയിലേക്ക് പോകും. ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്റഗ്രേഷൻ എഴുതുന്നില്ല. ഈ ഇന്റഗ്രൽസ് ചെയ്ത് ലിമിറ്റ്സ് അപ്ലൈ ചെയ്യുമ്പോൾ സീറോ ആകും എന്ന് പറഞ്ഞാൽ മതി. എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ കിട്ടിയത് ആകെയുള്ള റിസൾട്ട് ടു പൈ എ നോട്ട് എന്നാണ്. സോ ഇന്റഗ്രൽ മൈനസ് പൈ ടു പൈ എഫ് ഓഫ് എക്സ് ഡി എക്സ് ഇന്റഗ്രൽ മൈനസ് പൈ ടു പൈ എഫ് ഓഫ് എക്സ് ഡി എക്സ് ഈക്വൽ ടു ടു പൈ എ നോട്ട്. ഇപ്പോൾ എ നോട്ട് ഈക്വൽ ടു വൺ ബൈ ടു പൈ ഇൻറ്റു ഇന്റഗ്രൽ മൈനസ് പൈ ടു പൈ എഫ് ഓഫ് എക്സ് ഡി എക്സ് എ നോട്ട് ഈക്വൽ ടു ഇന്റഗ്രൽ മൈനസ് പൈ ടു പൈ എഫ് ഓഫ് എക്സ് ഡി എക്സ്. അപ്പോൾ എ നോട്ടായി, ഈ എക്സ്പ്രഷനിൽ എ നോട്ടായി. ഇനി ഇതുപോലെ ഇന്റഗ്രൽ മൈനസ് പൈ ടു പൈ എഫ് ഓഫ് എക്സ് ഇൻറ്റു എഫ് ഓഫ് എക്സ് ഇൻറ്റു കോസ് എൻ എക്സ് ഡി എക്സ് കൊടുക്കുമ്പോൾ നമുക്ക് എ എന്നിന്റെ വാല്യൂ കിട്ടും. അതിൽ നിന്ന് ഇതുപോലെ ഒരു അറേഞ്ച്മെന്റ് ചെയ്ത് എ എൻ ഈക്വൽ ടു എ എൻ ഈക്വൽ ടു അവിടെ വൺ ബൈ പൈ ഇൻറ്റു എന്നാണ് കോൺസ്റ്റന്റ് അറേഞ്ച് ചെയ്തെടുക്കാൻ പറ്റുക. ഇന്റഗ്രേഷൻ മൈനസ് പൈ ടു പൈ എഫ് ഓഫ് എക്സ് കോസ് എൻ എക്സ് ഡി എക്സ് എഫ് ഓഫ് എക്സ് ഇൻറ്റു എഫ് എക്സ് തന്നെ ഇന്റഗ്രേറ്റ് ചെയ്താൽ എ നോട്ട് എടുക്കും എഫ് ഓഫ് എക്സ് ഇൻറ്റു കോസ് എൻ എക്സ് ഡി എക്സ്. ഇതാണ് എ എൻ ഇന്റെ വാല്യൂ.
ഇതേപോലെ തന്നെ കോസ് എൻ എക്സിന് പകരം സൈൻ